നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പണ്ട് ഇന്ത്യക്കുണ്ടായിരുന്നതിനേക്കാൾ അല്പം കൂടി വലിയ പരിഗണനയാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉള്ളത്. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെ ഏത് രാജ്യത്ത് വിദേശയാത്ര നടത്തിയാലും അത് ലോക ശ്രദ്ധ തന്നെ നേടാറുണ്ട്. അദ്ദേഹം ഏത് രാജ്യത്താണ് പോകുന്നത്, അവിടുത്തെ ആരുമായാണ് കൂടിക്കാഴ്ച നടത്തുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചർച്ചകളിൽ എടുത്തിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളെല്ലാം തന്നെ, ഇതിനെക്കുറിച്ചൊക്കെ ഇന്ന് ലോകം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അത്രയേറെ സ്വാധീനം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലോക നേതാക്കൾക്കിടയിൽ ഉണ്ടാക്കാൻ ലോക നേതാക്കൾക്കിടയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴിത് അദ്ദേഹം മറ്റൊരു വിദേശയാത്രയ്ക്കായിട്ട് പുറപ്പെടുകയാണ്. ബ്രസീൽ, നൈജീരിയ, ഗയാന എന്നീ ത്രിരാഷ്ട്ര സന്ദർശനത്തിനായിട്ടാണ് ഈ മാസം 16 തിരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. G20 വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായാണ് പ്രധാനമന്ത്രി ബ്രസീലിലേക്ക് പോകുന്നത്. നൈജീരിയയിലേക്കാണ് പ്രധാനമന്ത്രി ആദ്യം പോകുന്നത്. 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിലെത്തുന്നത്. നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിൻബുവിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് യാത്ര. 16-17 തീയതികളിൽ പ്രധാനമന്ത്രി നൈജീരിയയിൽ തുടരും െന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നൈജീരിയയിലെ ഇന്ത്യൻ സമൂഹത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. 2007 മുതൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ ഊർജ പ്രതിരോധ സാമ്പത്തിക സഹകരണമാണുള്ളത്. നൈജീരിയയിലെ പ്രധാന മേഖലകളിൽ 200+ ഇന്ത്യൻ കമ്പനികൾ $27 ബില്യൺ നിക്ഷേപം നടത്തിയിട്ടുള്ളതായും പ്രസ്താവനയിൽ പറയുന്നു. 18 തീയതി 2 സന്ദർശനത്തിനായി ബ്രസീലിയൻ നഗരമായ റിയോ ഡി ജനറിയിലേക്കും പോകും. ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും G20 ട്രോയ്ക്കയുടെ ഭാഗമാണ്. ഉച്ചകോടിയുടെ ഭാഗമായി വിവിധ ലോക നേതാക്കളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. 19 തീയതിയാണ് പ്രധാനമന്ത്രി ഗയാന സന്ദർശിക്കുന്നത്. 19 മുതൽ 21 വരെ അദ്ദേഹം ഇവിടെ തുടരും. പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി ഗയാനയിലേക്ക് പോകുന്നത്. 1968 ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗയാനയിലെത്തുന്നത്. 2023 ഇൻഡോറിൽ നടന്ന പ്രവാസി ഭാരതീയ ദിവസത്തിൽ മുഹമ്മദ് ഇർഫാൻ അലി മുഖ്യാതിഥിയായി പങ്കെടുത്തിരുന്നു. പ്രസിഡന്റുമായും ഗയാനയിലെ മുതിർന്ന നേതാക്കളുമായി പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തുമെന്നും ഗയാന പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി, അതുപോലെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ അതിന്റെ ഏറ്റവും കഠിനമായ അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ മോദിയുടെ സഹായം അവർ ആവശ്യപ്പെട്ടിരുന്നു. ഒരുപക്ഷെ യുദ്ധം അവസാനിപ്പിക്കാൻ മോദിയെ പോലെ കരുത്തനായ ഒരു നേതാവിന്റെ സ്വാധീനം അവർക്കിടയിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. മാത്രമല്ല വലിയ സ്വാധീനമാണ് ഈ ലോക നേതാക്കൾക്കിടയിൽ മോദിക്ക് നിലവിൽ ഉള്ളത്.